ശിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി ഗംഗാവലി പുഴയിൽ വീണ്ടും നേവിയുടെ പരിശോധന. പുഴയിലെ അടിയൊഴുക്കാണ് പരിശോധിക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായാണ് പരിശോധന. അരുൺ പോപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇപ്പോൾ ഈ ദൗത്യം പുനരാരംഭിച്ചു എന്നാണോ കരുതേണ്ടത്? ഡ്രഡ്ജറിന്റെ കാര്യത്തിൽ കിട്ടുന്ന വ്യക്തമായ സൂചന എന്താണ്? വേണു, തെരച്ചിൽ പുനരാരംഭിച്ചതല്ല ഇത്. നിലവിൽ ഇപ്പോൾ നേവി അവിടെ പുഴയുടെ അടിയൊഴുക്ക് പരിശോധിച്ചതാണ്. രണ്ട് ദിവസം ഇടവിട്ട് നേവി പുഴയിൽ അടിയൊഴുക്ക് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടം നിലവിലെ പുഴയിലെ സ്ഥിതി എന്താണെന്ന കാര്യത്തിൽ വിവരം തേടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസവും അതോടൊപ്പം തന്നെ ഇന്നും നേവി ഇപ്പോൾ പുഴയിൽ അടിയൊഴുക്ക് പരിശോധിച്ചത്. നിലവിൽ 4 നോട്ട്സായി പുഴയിൽ അടിയൊഴുക്ക് തുടരുന്നുണ്ട് എന്നതാണ് നേവി വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇപ്പോൾ വേണു സൂചിപ്പിച്ച പോലെ ഡ്രഡ്ജർ എത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള പരിശോധനയാണ് നിലവിൽ നടന്നത്. ഇന്നലെ അർജുന്റെ കുടുംബവും ജനപ്രതിനിധികൾ ഉൾപ്പെടെ കർണാടക മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കും, ഉടൻ തന്നെ എത്തിച്ച് തെരച്ചിൽ പുനരാരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട പരിശോധനകളാണ് നിലവിൽ നടക്കുന്നത്. 4 നോട്ട്സാണ് നിലവിലെ പുഴയിൽ അടിയൊഴുക്ക്. അതായത് ഗംഗാവലി പുഴയിൽ നേരത്തെ ഉള്ളതിനേക്കാൾ അടിയൊഴുക്ക് കൂടിയിട്ടുണ്ട് എന്നതാണ് പരിശോധനയ്ക്ക് ശേഷം നേവി വ്യക്തമാക്കിയിട്ടുള്ളത്. ശരി, അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ.